ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവർ, നോമ്പുകാലത്തിൻ്റെ 4ാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മളിന്ന് കടക്കുകയാണ്. ഇന്നത്തെ 3 വായനകളും നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്നത് എപ്രകാരം നമ്മൾ ദൈവിക ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കണം എന്നുള്ള ഒരു ബോധ്യമാണ്. ഈ 3 വായനകളും പറയുന്നത് ദൈവം എപ്രകാരം നമ്മളെ കാണുന്നു എന്നുള്ളതും മനുഷ്യനെ പ്രകാരം നമ്മളെ കാണുന്നു എന്നുള്ള ഒരു അവബോധമാണ്. 1ാമത്തെ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ തെറ്റായ പ്രവൃത്തിയിലൂടെ ദൈവത്തിൻ്റെ മുമ്പിൽ തിരസ്കൃതനായ സാവൂളിന് ഒരു പകരക്കാരനെ തിരഞ്ഞെടുക്കാൻ സാമൂവേല് ദൈവത്താൽ അയക്കപ്പെടുന്ന ഒരു ഭാഗമാണ്. സാമൂവേല് ജെസ്സയുടെ ഭവനത്തിലേക്ക് കടന്നു പോയി ചെല്ലുകയും അവിടെ ജെസ്സയുടെ 7 മക്കളെയും കാണുകയും എന്നാൽ അവരെ ആരെയും തന്നെ ദൈവം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നില്ല. ഓരോ മക്കളും സാമൂലിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അവനോട് പറയുന്നു, ഇവനല്ല. അവരൊക്കെ നല്ല സൗന്ദര്യമുള്ള വ്യക്തികളൊക്കെയായിരുന്നു, എന്നാൽ അവരൊന്നുമല്ല എന്നുള്ളൊരു സന്ദേശമാണ് ദൈവം സാമൂലിന്. അതിനുശേഷം സാമൂല് ഈ 7 മക്കളും കഴിഞ്ഞതിന് ശേഷം സാമൂല് ലിസയോട് ചോദിക്കുന്നു, ഇനി ആരെങ്കിലും ബാക്കിയാണ്? ലിസ പറയുന്നത് ദാവീദ് അവൻ ആടുകളെ മേയ്ക്കാനായിട്ട് പോയിരിക്കുകയാണ്. അവനെ വിളിച്ചുകൊണ്ട് വരികാനായിട്ട് സാമൂല് ആളയക്കുക. ദാവീദ് വന്നതിന് ശേഷം ദൈവം വന്ന പാട് തന്നെ സാമൂലിനോട് പറയുകയാണ്, അവൻ തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ദൈവം പ്രകാരം നമ്മളെ കാണുന്നു എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം 2ാം വായനയിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് വ്യക്തമായിട്ട് പറയുന്നു, വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ദൈവത്തിന് എപ്രകാരം ദൈവത്തെ എപ്രകാരം ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് പ്രകാശത്തിന്റെ മക്കളായിരിക്കാനായിട്ട് ഇതിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രകാശം തന്നെ ലോകത്തിന്റെ പ്രകാശം, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം അതിനെ സാധൂകരിച്ചുകൊണ്ട് ഒരു ജന്മനാ അന്ധനായ ഒരു മനുഷ്യൻ. ഈ മനുഷ്യൻ ഒത്തിരിയേറെ എല്ലാ ദിവസവും വിശ്രാമത്തിനായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ 10 ദിവസം വിശ്വനാഥനെ കണ്ടെത്തുകയും വിശ്വനാഥൻ അവന് കാഴ്ച നൽകുകയും ഇത് യഹൂദരുടെയൊക്കെ ഒത്തിരി ഇടർച്ചയ്ക്ക് കാരണമായിട്ട് മാറുന്നു. യഹൂദർക്ക് ഒട്ടും അംഗീകരിക്കാനായിട്ട് കഴിയുന്നില്ല. അതിലുപരി സാബത്ത് ദിവസമാണ് യേശുനാഥനെ ചെയ്തതെന്ന് കൂടെ അവർ പറയുന്നു. അപ്പോൾ യേശുനാഥനെ അംഗീകരിക്കാൻ കഴിയാത്തൊരു ജനതയായിട്ട് ആ ഒരു കൂട്ടം യഹൂദർ മാറുകയാണ്. അന്ധനായ മനുഷ്യനെ കൂടെ വിളിച്ച് എന്താണ് സംഭവിച്ചതെന്ന് അന്ധനായ മനുഷ്യനോട് ചോദിക്കുകയാണ്. അവൻ്റെ മാതാപിതാക്കളെ വിളിച്ച് ചോദിക്കുകയാണ്. മാതാപിതാക്കൾ അവന് പ്രായമായില്ല, അവനോട് തന്നെ ചോദിക്കാനൊക്കെ മാതാപിതാക്കളും പറയുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ യേശുനാഥൻ ഈ അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശുനാഥൻ നമ്മളോട് പറയുന്നത്, യേശുവിൻ്റെ ശിഷ്യന്മാരെ യേശുവിൻ്റെ അടുത്ത് വന്ന് ഇവൻ എന്തുകൊണ്ടാണ് അന്ധനായിട്ട് ജനിച്ചത്? ഇതിൻ്റെ മാതാപിതാക്കളുടെ കുറ്റം കൊണ്ടാണോ അതോ ഇവൻ്റെ കുറ്റം കൊണ്ട് തന്നെയാണ്? അപ്പോൾ യേശുനാഥൻ പറയുന്നത് ഇവൻ്റെയോ മാതാപിതാക്കളുടെ പാപങ്ങൾ കൊണ്ടൊന്നുമല്ല, നേരെ മറിച്ച് അവൻ ദൈവത്തിൻ്റെ മഹത്വം അവനിൽ പ്രകടമാകണം, അതിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ അന്ധനായിട്ട് പിറന്നത്. അപ്പോൾ ആ ഒരു വസ്തുത യേശുനാഥൻ അവിടെ മാറ്റിമറിക്കുകയാണ്. അവൻ്റെ തലമുറകൾ കൊണ്ടുണ്ടായ പാപങ്ങളാണ് എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും ആ ദിവസം യേശുനാഥൻ മാറ്റുകയാണ്. എന്നിട്ട് യേശുനാഥൻ അവനെ സുഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം. ആ പ്രകാശം അവന് പ്രകാശം നൽകുകയാണ്. അവൻ്റെ ഭൗതിക പ്രകാശം മാത്രമല്ല, അവന് രക്ഷകനായ ഒരു ദൈവത്തെ കൂടെ കാട്ടിക്കൊടുക്കുകയാണ്. എന്നാൽ യഹൂദര് പരിസരവുമൊക്കെ ഈ പ്രകാശത്തെ കാണാൻ കഴിയാത്ത വിധത്തിൽ അവനിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിലേക്ക് പറയുന്നത് ലോകത്തിന്റെ പ്രകാശമായ യേശുനാഥനെ കണ്ടെത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കണം. യേശുവിൻ്റെ മുമ്പിലേക്ക് എത്രമാത്രം അടുത്തിരിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഈ ലോകത്തിന്റെ പ്രകാശത്തെ കണ്ടെത്താനായിട്ട് യേശുനാഥനിലേക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. നമ്മൾ ഈ ഒരു കൊറോണ വൈറസിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്. പലരും ഐസൊലേഷൻ വാർഡിൽ കിടന്നവരും അല്ലെങ്കിൽ
മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്നവരൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് ആ ഒരു ശുശ്രൂഷയിലേക്കോ അല്ലെങ്കിൽ ഐസൊലേഷനിലേക്കോ ഒന്നും പോകാനായിട്ട് കഴിയാത്ത വിധത്തിൽ മാറി നിൽക്കുന്ന കുറേ വ്യക്തികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ആ ഒരു വൈദ്യരുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഓടി മാറിക്കൊണ്ട് അവരുടെ തന്നെ ജീവിതം റിസ്കിലാക്കി മാറ്റിക്കൊണ്ടിരിക്കും. അവരുടെ ജീവിതം മാത്രമല്ല, അവരുടെ കൂടെ താമസിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതവും അവർ ആ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഇതുതന്നെയാണ് നമ്മളും ഓരോരുത്തരും നമ്മുടേതായ ജീവിതത്തിൻ്റെ അന്ധകാര മേഖലകളെ യേശുനാഥൻ്റെ മുമ്പിലേക്ക് തുറന്നു കൊടുക്കാൻ കഴിയാതെ വരുന്ന നിമിഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. യേശുവാകുന്ന പ്രകാശത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കാതെ ആ പ്രകാശത്തിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് ഒരിക്കലും ആ പ്രകാശത്തിൻ്റെ തുറവിയോടുകൂടെ ആയിരിക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ നമ്മളും ചെയ്യുന്നത് ഇത് തന്നെ പ്രവൃത്തിയാണ്. നമ്മുടെ തന്നെ വ്യക്തിപരമായ ജീവിതം അന്ധകാരത്തിൽ തന്നെ കഴിയുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ താമസിക്കുന്ന വ്യക്തികളെയും അല്ലെങ്കിൽ നമ്മളോടൊപ്പമായിരിക്കുന്ന വ്യക്തികളുടെ ജീവിതവും കൂടെ പ്രതിസന്ധികളിലേക്ക് എത്തിക്കുകയാണ്. ഈ പരിസരായ മനുഷ്യർ ചെയ്തത് മറ്റൊന്നല്ല, ആ യേശുവിൻ്റെ ഒപ്പമുണ്ടായിരുന്ന യേശു സുഖപ്പെടുത്തിയ ഈ മനുഷ്യനെ അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ യേശു ചെയ്ത നല്ല പ്രവൃത്തിയെ അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആകപ്പാടെ ഒരു പ്രതിസന്ധിയിലേക്ക് അവർ ആ സമൂഹത്തെ പൂർണ്ണമായിട്ടും കൊണ്ടുചെല്ലുകയാണ്. നമ്മളിൽ നിന്ന് യേശുനാഥൻ പ്രതീക്ഷിക്കുന്ന ഇതൊന്നുമല്ല, നേരെ മറിച്ച് യേശുവിനെ തുറവിയോടുകൂടെ അംഗീകരിക്കാനും യേശു ദൈവപുത്രനാണെന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടാണ് യേശുനാഥൻ നമ്മൾ ഓരോരുത്തരെയും വിളിക്കുന്നത്. ആ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ, ദൈവപുത്രനാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ യേശുവിനോട് തുറവിയായിരിക്കാൻ നമ്മുടെ പാപങ്ങളുടെ മേഖലകളെയും നമ്മുടെ അന്ധകാരത്തിൻ്റെ മേഖലയും യേശുവിൻ്റെ മുമ്പിലേക്ക് തുറന്നു വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സൗഖ്യത്തിൻ്റെ മേഖലകളിലേക്ക് കടന്നു വരാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കും. നമ്മുടെ അന്ധകാരത്തിൽ കഴിയുന്ന ഏതൊരു പ്രതിസന്ധികളെയും യേശുനാഥൻ്റെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുമ്പോൾ അത് പ്രകാശമായിട്ട് മാറും, അത് പ്രകാശമാനമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അത് ദൈവം നൽകുന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് മാറാം. സാമൂല് ദാവീദിനെ കണ്ടെത്തിയതുപോലെ, അന്ധനായ മനുഷ്യൻ യേശുനാഥനെ കണ്ടെത്തിയതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നൽകുന്ന വിളികളെ അല്ലെങ്കിൽ ദൈവം നൽകുന്ന സ്വരത്തെ ശ്രവിച്ചുകൊണ്ട് യഥാർത്ഥമായ ദൈവിക പരിപാലനയിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെട്ടിരുന്ന നമ്മൾ ഓരോരുത്തരും ആ ഒരു പദവിക്ക് അനുയോജ്യമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം പ്രകാശപൂർണ്ണമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് നമ്മുടേതായ ആന്തരിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് സ്പിരിച്വൽ ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് യഥാർത്ഥമായ പ്രകാശത്തിൽ തന്നെ ആയിരിക്കാനായിട്ട് ഓരോരുത്തരും പരിശ്രമിക്കും. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെയും